ഒരു ദിനം കൂടി സർവകൃപാലുവായ ദൈവം നമുക്ക് ദാനം തന്നുവല്ലോ. ഹോപ്പ് ആൻഡ് പ്രോമിസ് എന്ന അനുഗ്രഹിക്കപ്പെട്ട യൂട്യൂബ് ചാനലിൽ കൂടി എന്റെ ശബ്ദത്തെ ശ്രവിക്കുന്ന ക്രിസ്തുവിൽ പ്രിയരെ, നിങ്ങൾക്ക് ഏവർക്കും എന്റെ ക്രിസ്തീയ സ്നേഹവന്ദനം. അല്പനിമിഷം നിങ്ങളുമായി ഒരുമിച്ച് ദൈവവചന ചിന്തയും അതിനോടൊപ്പം തന്നെ എന്റെ ജീവിത സാക്ഷ്യവും പങ്കുവെക്കുവാൻ സർവകൃപാലുവായ ദൈവം ഭൂമിയുടെ പരപ്പിൽ ഒരുക്കി തന്ന ഈ നല്ല അവസരത്തിനായി ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുന്നു. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 91 അധ്യായം അതിന്റെ 14 വാക്യം, അവൻ എന്നോട് പറ്റിയിരിക്കിയാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എന്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. ഹാലലൂയ, വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വേദഭാഗം. 91 സങ്കീർത്തനം എല്ലാ ക്രൈസ്തവ സമൂഹത്തിനും വളരെ സുപരിചിതമായിരിക്കുന്ന ഒരു വേദഭാഗമാണ്. മിക്ക ഭവനങ്ങളിലും സന്ധ്യപ്രാർത്ഥനയ്ക്ക് എല്ലാവരും ഒരുമിച്ച് വായിക്കുകയും ആശ്വാസം പങ്കിടുകയും ചെയ്യുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു വേദഭാഗം. അതിന്റെ 14 വാക്യം പ്രകാരം പറയുന്നു, അവനോടുകൂടെ പറ്റിയിരുന്നാൽ അവൻ സകലരെയും വിടുവിക്കും. ഹാലലൂയ. ഈ വേദഭാഗം എന്റെ ജീവിതത്തിന്റെ, ക്രിസ്തീയ ജീവിതത്തിന് ഏറ്റവും മുതൽക്കൂട്ട് ആയി നിൽക്കുന്ന ഒരു വാക്യമാണെന്ന് പറയുന്നതിൽ ഞാൻ വളരെയേറെ സന്തോഷവാനാണ്. അവനോടുകൂടെ പറ്റിയിരുന്നാൽ അവനെ ഒരു നാളും കൈവിടാത്ത സ്നേഹവാനായ അതുല്യനായ ദൈവം. ഹാലലൂയ. അല്പനിമിഷം നിങ്ങളുമായി എന്റെ ജീവിതത്തിന്റെ സാക്ഷ്യത്തെ പങ്കുവെക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഒരു ഹൈന്ദവ ഭവനത്തിൽ ജനിച്ച് വളർക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. എന്റെ പേര് അരുൺ ചന്ദ്രൻ. ആലപ്പുഴ ജില്ലയിൽ കായംകുളത്തിനരികെ ചാരുമുടെന്ന് പറയുന്ന സ്ഥലമാണ് എന്റെ സ്വദേശം. ചന്ദ്രൻ, രമ എന്ന ദമ്പതികളിൽ ജനിക്കപ്പെട്ട രണ്ടാം മക്കളിൽ ഇളയവനായ ഞാൻ എന്റെ ജീവിതത്തിന്റെ ഇടനാഴികളിൽ സത്യദൈവത്തെ കണ്ടുമുട്ടുവാൻ കഴിഞ്ഞു, ആ ദൈവത്തിന്റെ വേലയിൽ ആയിരിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമായി ഞാൻ കാണുന്നത്. ഹാലലൂയ. ഇപ്പോൾ എന്റെ ശബ്ദത്തെ കേൾക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരുടെ ചിന്തയിലേക്ക് ഓടിയെത്തുന്ന ഒരു കാര്യമായിരിക്കാം, ഒരു ഹൈന്ദവ ഭവനത്തിൽ ജനിച്ച വ്യക്തി ദൈവത്തിന്റെ വേലയിലായിരിക്കുന്നതിന്റെ പിന്നിലുള്ള രഹസ്യങ്ങൾ. ഈ സമയം ഞാൻ നിങ്ങളുമായി അത് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നു. ഹാലലൂയ. എന്റെ പിതാവിന്റെ കുടുംബത്തിൽ 7 മക്കളാൽ നിറയപ്പെട്ട ഒരു കുടുംബമായിരുന്നു എന്റെ പിതാവിന്റെ കുടുംബം. ഹൈന്ദവ പശ്ചാത്തലം നിലനിന്നിരുന്ന കുടുംബത്തിന്റെ അകത്ത് നിന്ന് ഒരു കുടുംബം സത്യദൈവത്തെ തിരിച്ചറിഞ്ഞ് ആ ദൈവത്തിന്റെ പിന്നാലെ യാത്ര ചെയ്യുവാൻ തീരുമാനമെടുത്തു. ഹാലലൂയ. എന്റെ പിതാവിന്റെ ബാല്യം, യൗവനം ഒക്കെ ചിന്തിക്കുമ്പോൾ വളരെയധികം കഷ്ടതയിൽ കൂടിയും കണ്ണുനീരിൽ കൂടിയും പ്രയാസത്തിൽ കൂടിയും കടന്നുപോയിരുന്ന ഒരു കാലഘട്ടം. 7 മക്കൾ ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിലെ ഒരു കുടുംബത്തിന്റെ അവസ്ഥ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കേണ്ടതില്ലല്ലോ. ഒരുപാട് ദാരിദ്ര്യവും പട്ടിണിയും ഒക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു കുടുംബമായിരുന്നു എന്റെ പിതാവിന്റെ കുടുംബം. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ വളരെ കഷ്ടതയിൽ കൂടി മുന്നോട്ട് പോയതുകൊണ്ട് 10 ക്ലാസ് വിദ്യാഭ്യാസത്തിൽ വെച്ച് പഠനം നിർത്തേണ്ട ഒരവസ്ഥ എന്റെ പിതാവിന് കടന്നു വന്നു. പിതാവിന്റെ താഴെയുള്ള സഹോദരങ്ങളെ പഠിപ്പിക്കുവാനും അവർക്കൊരു നേരത്തെ ആഹാരം കൊടുക്കേണ്ടതിനും 10 ക്ലാസ് പഠനം പൂർത്തീകരിച്ച് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാമെന്ന ആഗ്രഹത്തോടെ സമൂഹത്തിലേക്ക് ഇറങ്ങുവാൻ തയ്യാറായി. വീട്ടിലുള്ള മറ്റ് സഹോദരങ്ങൾക്കും മാതാവിനും പിതാവിനും ആഹാരം കൊണ്ടു കൊടുക്കേണ്ടതിനായി പിതാവിന്റെ ജീവിതം വളരെ കഷ്ടതയിൽ കൂടി കടന്നുപോയപ്പോൾ, നമുക്കറിയാമല്ലോ, ഒരു യൗവനക്കാരൻ സമൂഹത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അവന്റെ ജീവിതത്തിൽ അവൻ ഏറ്റെടുക്കുവാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളും സൗഭാഗ്യങ്ങളും നമ്മുടെ സമൂഹത്തുണ്ട്. വളരെ യൗവനത്തിൽ തന്നെ എന്റെ പിതാവ് മനുഷ്യന്റെ ജീവിതത്തിൽ ഒട്ടും ഉപയോഗമില്ലാത്ത, സ്നേഹിക്കുന്നവരുടെ സ്നേഹബന്ധങ്ങൾ തകർക്കുന്ന, കുടുംബ സമാധാനങ്ങൾ ഇല്ലാതെയാക്കുന്ന, സഹോദരമിത്രങ്ങളെ പരസ്പരം കാണുന്ന സ്നേഹം പോലും ഇല്ലാതെയാക്കുന്ന ഉപയോഗശൂന്യമായ മദ്യം എന്ന വിഷവസ്തു എന്റെ പിതാവിന്റെ ജീവിതത്തിന്റെ ജീവിത പങ്കാളിയായി മാറി എന്നുള്ളതാണ് എന്റെ പിതാവിന്റെ ജീവിതത്തിന്റെ കഷ്ടതയുടെ ആരംഭം. അവിടെ നിന്ന് മുന്നോട്ടുള്ള ദിവസങ്ങൾ വളരെ കഷ്ടതയിൽ കൂടി കടന്നു പോകുകയും മദ്യപാനം എന്റെ പിതാവിന്റെ ഒരു നല്ല സ്നേഹിതനായി മാറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഹാലലൂയ. അങ്ങനെ ഇരിക്കെ 1996 എന്റെ പിതാവ് ഒരു വിവാഹിതനായി. വിവാഹത്തിനനന്തരം എന്റെ പിതാവിനും മാതാവിനുമായി 2 ആൺതലമുറകളെ ദൈവം നൽകി. ആൺതലമുറകളെ ദൈവം ദാനമായി കൊടുത്തതിന്റെ സന്തോഷം എന്റെ പിതാവും മാതാവും
ഒരുപാടായി. ജീവിതത്തിന്റെ മുന്നോട്ടുള്ള നിമിഷങ്ങളിൽ ഇങ്ങനെ തന്നെ പറയാം, രണ്ടാം മക്കൾ ലഭ്യമായതിൽ എന്റെ പിതാവ് ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകുമെന്ന് കരുതി. വലിയ ഭാരങ്ങളും വേദനകളും ഒന്നും ഇല്ലാതിരുന്ന ആ കാലഘട്ടത്തിൽ ചെറുതായി അവിടെ ഇവിടങ്ങളിൽ നിന്ന് ലഭ്യമായ പണം കൊണ്ട് എന്റെ പിതാവ് ഒരു ചിട്ടി സ്ഥാപനം ആരംഭിക്കുകയുണ്ടായി. മുന്നോട്ടുള്ള ദിനങ്ങളിൽ ആ ചിട്ടി സ്ഥാപനം വളരുകയും ലക്ഷങ്ങൾ കയ്യിൽ വരുന്ന നല്ലൊരു സ്ഥാപനമായി മാറുകയും ചെയ്തു. വളരെ അപ്രതീക്ഷിതമായി എന്റെ പിതാവിന്റെ മുൻപിലേക്ക് കടഫാരം എന്ന വലിയൊരു സങ്കടപ്പെടുത്തുന്ന, വേദനപ്പെടുത്തുന്ന, ഭീതിപ്പെടുത്തുന്ന ആ സുഹൃത്തും കൂടി കടന്നു വന്നു. ഹല്ലേലൂയ. ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷയില്ലാതിരുന്ന നിമിഷം വലിയൊരു കടഫാരം പിതാവിന് നേരിട്ടപ്പോൾ അതിനെ അഭിമുഖീകരിച്ച് മുന്നോട്ട് പോകുവാൻ എന്റെ പിതാവിന്റെ പക്കൽ അധികമായ ധനസമ്പത്തൊന്നുമില്ലായിരുന്നു. എന്തിനേറെ പറയുന്നു, വളരെ കഷ്ടപ്പെട്ട് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആകാമെന്നു കരുതി വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ഭവനവും അതിനോട് ചേർന്നുള്ള അല്പ വസ്തുവും വിറ്റാൽ മാത്രമേ മുന്നോട്ടുള്ള ജീവിതം സുരക്ഷിതമാകത്തുള്ളെന്ന് കരുതി എന്റെ പിതാവും മാതാവും കൂടി തീരുമാനമെടുത്തു. നമുക്കുള്ള സകല സാധന സാമഗ ജംഗമ വസ്തുക്കളും വിറ്റ് നമ്മുടെ കടങ്ങൾ തീർത്തിട്ട് നമുക്ക് സ്വസ്ഥമായി ജീവിക്കാം എന്ന് ഒരു തീരുമാനത്തിലേക്ക് അവസാനം അവർ എത്തുകയുണ്ടായി. അങ്ങനെ ഞങ്ങൾക്കാകെ ഉണ്ടായിരുന്ന ഭവനവും അതിനോട് ചേർന്ന അല്പ വസ്തുവും വിറ്റ് കൊടുക്കുവാനുള്ള സകല കടങ്ങളും തീർത്തതിന്റെ അനന്തരം 3 വയസ്സ് മാത്രം പ്രായമുള്ള എന്റെ മൂത്ത സഹോദരനെയും 2 വയസ്സ് മാത്രം പ്രായമുള്ള എന്നെയും 2 കൈക്കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ച് എന്റെ മാതാവും പിതാവും കൂടി ഇന്നേക്ക് 19 വർഷത്തിന്റെ മുൻപ് ഞങ്ങൾ ഒരു വാടക വീട്ടിലേക്ക് താമസം മാറുമ്പോൾ ഈ ലോകത്ത് ഞങ്ങൾക്ക് കൈത്താങ്ങു തരുവാൻ, ഈ ലോകത്ത് ഞങ്ങളെ ഒരു വാക്കുകൊണ്ടുപോലും സ്വാന്തനപ്പെടുത്തുവാൻ ഒരൊറ്റ മനുഷ്യന്റെ സ്നേഹം ഞങ്ങളെ തേടി വന്നില്ല. പണമുള്ള കാലത്ത്, സമ്പത്തുള്ള കാലത്ത്, അധികാരങ്ങളുള്ള കാലത്ത് എന്റെ പിതാവിനെ സ്നേഹിച്ച കൂടെ നിന്ന ഒരു സഹോദരങ്ങളാകട്ടെ, ഞങ്ങൾക്ക് കൈത്താങ്ങൽ തന്നുകൊണ്ടിരുന്ന ഞങ്ങളുടെ നാട്ടുകാരാകട്ടെ, എന്തിനേറെ ഞങ്ങൾ പറയുന്നു ഞങ്ങൾ ആശ്വാസ നിമിഷങ്ങൾ പങ്കിടുവാൻ വേണ്ടി അധിക പണങ്ങൾ ചിലവഴിച്ച ഊമ വിഗ്രഹങ്ങളുടെ സഹായത്തോടെ നിർമ്മിതമായിരിക്കുന്ന ഒരു വിധത്തിലുള്ള സംവിധാനങ്ങൾക്കും ഞങ്ങൾക്ക് സന്തോഷം നൽകുവാൻ കഴിഞ്ഞില്ല. എന്റെ പിതാവിന്റെ ജീവിതം അതിനുശേഷം വളരെ കഷ്ടതയിലേക്ക് കടന്നുപോയി എന്ന് പറയുന്നതിൽ ഒട്ടും തന്നെ സംശയിക്കേണ്ട ആവശ്യമില്ല. കാരണം അത്യാവശ്യം സമ്പത്തൊക്കെ ചെറുപ്രായം മുതൽ തന്നെ അധ്വാനിച്ചുണ്ടാക്കി ജീവിതം വളരെ സുരക്ഷിതമായ മേഖലയിൽ കൂടി കടന്നുപോകും എന്നുള്ള ചിന്തയിൽ പിതാവ് നേടിവെച്ചിരുന്ന സകലവിധ സംവിധാനങ്ങളും നഷ്ടപ്പെട്ട് താനേറെ സ്നേഹിക്കുന്ന തന്റെ ഭാര്യയെയും മക്കളെയും ഒരു വാടക വീട്ടിലേക്ക് താമസം മാറ്റി എന്നുള്ളത് എന്റെ പിതാവിനെ സംബന്ധിച്ച് സഹിക്കുവാൻ കഴിയുന്നതിലും അപ്പുറമായ ഒരു വേദനയായിരുന്നു. ഞാൻ ആദ്യം നിങ്ങളോട് പങ്കുവച്ചതുപോലെ തന്നെ ഉപയോഗശൂന്യമായ വിഷവസ്തുവായ ഈ മദ്യം പിതാവിന്റെ ജീവിതത്തിൽ പിന്നെ വളരെയേറെ സ്വാധീനം ചുമത്തി എന്ന് വേണം നിങ്ങളോട് പറയുവാൻ. ദിനം പ്രതി മുന്നോട്ടുള്ള ജീവിതം എന്റെ പിതാവ് മദ്യത്തെ ഏറെ സ്നേഹിക്കുവാൻ തുടങ്ങി. ഉപജീവന മാർഗങ്ങൾ സകലതും നഷ്ടപ്പെട്ട് എങ്ങനെ കുടുംബത്തെ പോറ്റണം എന്നുപോലും ചിന്തിച്ച് ജീവിതം പകുതിയിൽ വെച്ച് വിശ്രമിച്ചു നിൽക്കുമ്പോൾ, ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയാതെ നിൽക്കുമ്പോൾ കയ്യിലുള്ള സകലതും കൊടുത്ത് പിതാവ് പിന്നെയും പിന്നെയും മദ്യത്തെ ജീവിതത്തിൽ ആശ്രയിക്കുവാൻ തുടങ്ങി. ആ ദിനങ്ങളിൽ ഞങ്ങളുടെ ജീവിതം വളരെ കഷ്ടതയിൽ കൂടി കടന്നുപോയി. എന്റെ ബാല്യമൊക്കെ ഞാൻ ഓർക്കുമ്പോൾ നിറകണ്ണുകളോടെയല്ലാതെ എനിക്ക് നിങ്ങളുമായി ഈ സന്ദേശമോ എന്റെ സാക്ഷ്യമോ പങ്കുവെക്കുവാൻ കഴിയത്തില്ല. മിക്ക ദിവസങ്ങളിലും സ്കൂളിൽ നിന്നും മടങ്ങി വരുന്ന എന്റെ സ്ഥിര കാഴ്ചകളായി മാറി മദ്യപിച്ച് ബോധം കെട്ടുകിടക്കുന്ന പിതാവും പിതാവിന്റെ കയ്യിൽ നിന്ന് അളവിലധികമായി മർദ്ദനമേറ്റ് കണ്ണുകളിൽ നിന്ന് ദ്വാരധാരയായി ഒഴുകുന്ന കണ്ണുനീർ വാർന്ന് ഒരു മൂലയും പറ്റിയിരിക്കുന്ന പ്രിയ മാതാവിന്റെ മുഖവും എനിക്കൊരു സ്ഥിര കാഴ്ചയായി മാറി. എന്റെ ബാല്യത്തിൽ ഇതൊക്കെ എന്നെ വളരെ വേദനപ്പെടുത്തിക്കൊണ്ടിരുന്നു. ആ കാലഘട്ടത്തിൽ എങ്ങനെയെങ്കിലും എന്റെ മാതാവും ഞങ്ങളും വിചാരിച്ചിരിക്കുന്നത് എങ്ങനെയെങ്കിലും പിതാവിന്റെ മദ്യപാനം നിർത്തി വാടക വീടാണെങ്കിലും അല്പം സ്വസ്ഥമായി ജീവിക്കുവാനുള്ള ഏതെങ്കിലും ഒരു സംവിധാനം കണ്ടെത്തണം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏക ലക്ഷ്യം. എന്റെ മാതാവ് ഒരു തീർത്ഥാടന പ്രിയായിരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഈ മദ്യത്തിൽ നിന്ന് ഞങ്ങളുടെ പ്രിയ പിതാവിന്റെ ഒരു രക്ഷയ്ക്ക് വേണ്ടി ഞങ്ങൾ പല സ്ഥലങ്ങൾ മുട്ടി, പല വാതിലിക്കിൽ ചെന്ന് ഞങ്ങൾ നിലവിളിച്ചു, പലരുടെയും കൈകളിൽ നിന്ന് പലവിധമാകുന്ന മെഡിസിനുകൾ പോലും അവസാനം വാങ്ങി
പിതാവിന് കൊടുത്ത് ഈ മദ്യത്തിൽ നിന്നൊരു രക്ഷ വാങ്ങാം എന്ന് പോലും ഞങ്ങൾ ചിന്തിച്ചു. എന്തിനേറെ പറയുന്നു, സകല മേഖലകളിൽ നിന്ന് പരാജയം മാത്രം ഏറ്റുവാങ്ങുകയും ഞങ്ങൾക്കൊരു കാര്യം അവസാനം മനസ്സിലായി, ഈ ലോകത്തുള്ള യാതൊന്നിനും യാതൊരുവിധ സംവിധാനങ്ങൾക്കും യാതൊരുവിധ സാങ്കേതിക വിദ്യകൾക്കും മനുഷ്യനാൽ നിർമ്മിക്കപ്പെട്ട ഒരുവിധത്തിലുള്ള വിഗ്രഹങ്ങൾക്കും മനുഷ്യന്റെ ജീവിതത്തിന് സമാധാനവും സന്തോഷവും സ്വാതന്ത്ര്യവും നൽകാൻ കഴിയത്തില്ലെന്നുള്ള സത്യം ഞങ്ങൾ തിരിച്ചറിയുവാനിടയായിത്തീർന്നു. ആ കാലഘട്ടങ്ങളിൽ ഞാൻ മനസ്സിൽ ഉറപ്പിച്ച ഒരു കാര്യമുണ്ട്, ദൈവം എന്ന ഒരു വ്യക്തിയും ദൈവം എന്നൊരു വാക്കും അത് അസത്യമാണ് എന്ന് എന്റെ ബാല്യത്തിൽ തന്നെ എന്റെ ഹൃദയത്തെ ഞാൻ പഠിപ്പിച്ചു. കാര്യം ഒരു തീർത്ഥാടന പ്രിയയായ എന്റെ മാതാവ് നിറകണ്ണുകളോടെ പല സ്ഥലങ്ങളിൽ പോയി പ്രാർത്ഥിച്ചിട്ടും പല സ്ഥലങ്ങളിൽ പോയി പലവിധമാകുന്ന കാര്യാദികൾ ചെയ്തിട്ടും ഞങ്ങൾക്കൊരു ആശ്വാസമോ മറുപടിയോ നൽകുവാൻ കഴിയാത്ത ദൈവം ആ ദൈവം ജീവനുള്ള ദൈവമല്ലെന്ന് ഞങ്ങൾ വിശ്വസിച്ചു. ഞാനും എന്റെ മൂത്ത സഹോദരനും അത് ഹൃദയത്തിന്റെ അകത്ത് ഉറപ്പിച്ചു വെച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ദൈവഹിതം എന്നതുപോലെ ഞങ്ങളുടെ ഭവനത്തിലേക്ക് ഒരു ആന്റി കടന്നു വരികയുണ്ടായി. കടന്നു വന്ന ആ പ്രിയ ആന്റി ഞങ്ങളുടെ മാതാവുമായി സംസാരിച്ചു. സംസാരത്തിന്റെ അനന്തരം എന്റെ പ്രിയ മാതാവ് ജീവിതത്തിന്റെ കഷ്ടതകളും കണ്ണുനീരുകളും പ്രിയ ആന്റിയുമായി പങ്കുവച്ചപ്പോൾ പ്രിയ ആന്റി ഒരു ആശ്വാസമാക്കുന്നത് പോലെ എന്റെ മാതാവിനോട് പറഞ്ഞു, ഞാൻ ഒരു ദൈവത്തിന്റെ ദാസനെ ഫോണിൽ വിളിച്ചു തരാം, നിങ്ങൾക്കായി ആ ദൈവത്തിന്റെ ദാസൻ പ്രാർത്ഥിക്കും, നിങ്ങളുടെ ജീവിതത്തിന് ഇന്നേ വരെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം തരുവാൻ ആ ദൈവത്തിന്റെ ദാസന് കഴിയുമെന്ന് എന്റെ മാതാവിനോട് പറയുകയും വളരെ സന്തോഷത്തോടെ എന്റെ മാതാവ് ആ പ്രിയ ആന്റി പറയുന്നത് അനുസരിക്കുകയും ആ പ്രിയ ആന്റി ഒരു ഫോൺ കോൾ ചെയ്ത് എന്റെ മാതാവിന്റെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു. ആ പ്രിയ ദൈവത്തിന്റെ ദാസൻ ഏതാനും ചില വാക്കുകൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ കാണുകയുണ്ടായി എന്റെ മാതാവിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ താഴേക്ക് വരുന്നത്. എന്താണെന്നൊന്നും അറിയാതെ ഞാനും ആ കാഴ്ച കണ്ടുകൊണ്ട് നിന്നു. ആ ഫോൺ വിളിയുടെ അവസാനം ആ പ്രിയ ആന്റി ഞങ്ങളോട് ഒരു വാക്ക് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളുടെ സഭയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് കടന്നു വരണമെന്ന് ഞങ്ങളെ ക്ഷണിക്കുകയും ആ ദൈവദാസൻ ഫോണിൽ കൂടി ഞങ്ങളെ ആ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് കടന്നു വരണമെന്ന് ക്ഷണിക്കുകയും ചെയ്തു. അവരുടെ ഇരുവരുടെയും വാക്കുകേട്ട് അനുസരിച്ച് എന്റെ പ്രിയ മാതാവ് വെള്ളിയാഴ്ച ദിവസം ഞങ്ങളുടെ സഭയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു പ്രാർത്ഥനയ്ക്ക് കടന്നുപോയി. പ്രാർത്ഥനയ്ക്ക് അനന്തരം സത്യദൈവമായ ഒരു വ്യക്തി ഉണ്ടെന്നും ആ ദൈവത്താൽ നിങ്ങളുടെ സകല കഷ്ടതയ്ക്കും സകല പ്രശ്നങ്ങൾക്കും സകല പ്രതിസന്ധികൾക്കും പ്രതികൂല ജീവിതങ്ങൾക്കും ഒരു പരിഹാരം തരുവാൻ കഴിയുമെന്നും എന്റെ മാതാവിനോട് പറഞ്ഞു. ഒരു മനുഷ്യന്റെ വായിൽ നിന്ന് പോലും ഞങ്ങൾ കേട്ടിട്ടില്ലാത്ത ഒരു ആശ്വാസത്തിന്റെ വാക്കുകൾ, ഒരു സമാധാനത്തിന്റെ വാക്കുകൾ ആ ദൈവദാസനിൽ കൂടി കേൾക്കുവാൻ എന്റെ മാതാവിന് കഴിഞ്ഞു. ഇതൊന്നും എന്താണെന്ന് പോലും അറിയാത്ത ഞങ്ങൾ ഇരുവരും ഒരുമിച്ച് അമ്മയുടെ വാക്കുകേട്ട് അനുസരിക്കുവാൻ തീരുമാനമെടുത്തു. ആ ഞായറാഴ്ചയിൽ ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് വിശുദ്ധി ആരാധനയ്ക്ക് കടന്നു ചെന്നു. പന്തളത്തുള്ള ആ ദൈവസഭയിലേക്ക് ഞങ്ങൾ കടന്നു ചെന്നപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത ആരൊക്കെയോ ചിലർ ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരികയും വളരെ സ്നേഹത്തോടെയും ഒരു സഹോദരനെ പോലെ ഒരു സഹോദരിയെ പോലെ ഞങ്ങളോട് സംസാരിക്കുകയൊക്കെ ഉണ്ടായി. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു പ്രത്യേക സ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരികയുണ്ടായി. ദൈവത്തിന്റെ ആർദ്രമായ സ്നേഹത്തെക്കുറിച്ചും നമുക്ക് വേണ്ടി ഒരു ദൈവം ജീവിച്ചെന്നും നമ്മളെ സ്നേഹിച്ച് ആ ദൈവം നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്ത് മരണപ്പെട്ടെന്നും ആ ദൈവത്തിൽ കൂടി നിങ്ങൾക്കൊരു നിത്യരക്ഷയുണ്ടെന്നും ആ ദൈവത്തിൽ കൂടി മാത്രമേ നിങ്ങൾക്കൊരു സൗഭാഗ്യമായ ജീവിതമുള്ളെന്നും നിങ്ങളുടെ കണ്ണുനീരുകൾക്കും നിങ്ങളുടെ പ്രയാസത്തിനും നിങ്ങളുടെ ദുഃഖത്തിനും നിങ്ങളുടെ വേദനകൾക്കും എല്ലാത്തിനും ആ ദൈവം പരിഹാരം തരുവാൻ കഴിയുമെന്നും എന്നുള്ള സത്യം ആ ദൈവദാസൻ ഞങ്ങളോട് പറഞ്ഞു തരികയുണ്ടായി. ആദ്യമായി കേൾക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ വളരെ ആഗ്രഹത്തോടെ അതെല്ലാം കേട്ടിരുന്നു. അതിന്റെ അവസാന നിമിഷങ്ങളിൽ എവിടെന്നോ ഒരു ദൈവശബ്ദം ഞങ്ങൾ കേൾക്കുകയും ഒരു ദൈവസാന്നിധ്യം ഞങ്ങൾ അനുഭവിക്കുകയും ഞങ്ങൾ മൂന്നുപേരും ക്രിസ്തുവിനെ ജലത്തിൽ സാക്ഷീകരിക്കുവാനിടയായി തീർന്നു. സ്നാനക്കുളത്തിൽ നിന്ന് കയറിയ ഞങ്ങൾ മൂവരും ദൈവസഭയുടെ അകത്തേക്ക് കയറി.
ആരാധന നടന്നുകൊണ്ടിരിക്കുന്ന സമയം, കർത്താവിന്റെ ദാസൻ വചനത്തിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ദിവസം, ഇതുവരെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത, ഇതുവരെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത ഒരു പ്രത്യേകതരം അനുഭൂതിയിലേക്ക് ആ സമയങ്ങൾ ഞങ്ങൾ പോവുകയുണ്ടായി. പ്രാർത്ഥിച്ച് കർത്തൃമേശ ഭക്ഷിച്ച് സഭയിൽ നിന്നിറങ്ങിയ അനന്തരം ഭവനത്തിലെത്തി ഭവനത്തിലേക്ക് കടന്നു വന്ന പിതാവിനോട് അന്നേ ദിവസം നടന്ന സകല കാര്യങ്ങളെ കുറിച്ച് വളരെ ആഗ്രഹത്തോടെ ഞങ്ങൾ പറയുകയും ഇതെല്ലാം വളരെ അത്ഭുതത്തോടെ കേട്ടു നിൽക്കുന്ന ഒരു പിതാവിനെ കാണുകയും ചെയ്തു. ഞങ്ങളുടെ സംസാരങ്ങളും ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞ ആ സന്തോഷവും ഞങ്ങൾ ക്രിസ്തുവിനെ ജലത്തിൽ സാക്ഷീകരിച്ചതും എല്ലാം പിതാവ് കേട്ടു കഴിയുമ്പോൾ പിതാവ് ഒരുപാട് സന്തോഷത്തോടെ ഞങ്ങളെ ചേർത്തു പിടിക്കുമെന്നും ഞങ്ങൾ പോയ അതേ വഴി പിൻപറ്റുവാൻ പിതാവും തയ്യാറാകുമെന്നൊക്കെ ആഗ്രഹത്തോടെയാണ് ഇത് സകലതും ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ പറഞ്ഞ് കേട്ടതിന്റെ എല്ലാം അനന്തരം പിതാവ് പറയുന്ന രണ്ടു വാക്കുകൾ ഇതായിരുന്നു. ആദ്യത്തെ വാക്ക്, ഒരിക്കൽ പോലും ആ ഒരു ദൈവസഭയിലേക്ക് എന്നെ വരുവാൻ നിങ്ങൾ വിളിക്കരുത്. രണ്ടാമത്തെ വാക്ക്, ഒരു ദൈവദാസൻ പോലും എന്റെ ഭവനത്തിന്റെ അകത്ത് കയറുവാൻ പാടില്ല. പിതാവ് വളരെ ഗൗരവ ശബ്ദത്തോടെ അത് പറഞ്ഞപ്പോൾ ആദ്യം ഞങ്ങളുടെ മനസ്സിലേക്ക് ഭീതി കടന്നു വന്നെങ്കിലും പിന്നെ ഞങ്ങൾ പിതാവിന്റെ വാക്കുകൾക്ക് അനുസരണയോടെ തലയാട്ടി അവിടെ നിന്നും മടങ്ങി. ഞങ്ങൾ മൂവരും സ്ഥിരമായ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. എന്റെ മാതാവ് നിറകണ്ണുകളോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും നിരന്തരമായി ഉപവസിക്കുകയും ചെയ്തു. ദിവസങ്ങൾ ഞങ്ങളെ പിന്നിട്ട് പോകും തോറും കഷ്ടതയിൽ നിന്നും കഷ്ടതയിലേക്കും ബുദ്ധിമുട്ടിൽ നിന്നും ബുദ്ധിമുട്ടിലേക്കും വല്ലാത്തൊരു ജീവിത ശൈലിയിലോട്ടുമൊക്കെ ഞങ്ങളുടെ ജീവിതം കടന്നു പോവുകയുണ്ടായി. ആ ദിനങ്ങളിൽ ഞങ്ങൾ പ്രതീക്ഷിച്ചു ഇതൊന്നും ഞങ്ങൾക്ക് സന്തോഷം തരുവാൻ കഴിയത്തില്ലെന്ന്. പക്ഷെ എന്റെ മാതാവ് വളരെ പ്രതീക്ഷയോടെ പിന്നെയും പിന്നെയും പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. മദ്യത്തിന്റെ ശക്തി വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. എന്റെ പ്രിയ മാതാവിനെ ഉപദ്രവിക്കുന്നതിന്റെ അളവ് കൂടിക്കൂടി വന്നു. ഒരു ദിവസം രാത്രിയിൽ വളരെ മദ്യപിച്ച് ഒട്ടും തന്നെ ബോധമില്ലാതെ കടന്നു വന്ന പിതാവ് വളരെ ക്രൂരമായി എന്റെ പ്രിയ മാതാവിനെ മർദ്ദിച്ചു. തടയുവാൻ ശ്രമിച്ച ഞങ്ങളെ ഇരുവരെയും നല്ല രീതിയിൽ മർദ്ദിച്ച് ഇനി ഒട്ടും സഹായമില്ല, ഇനി ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ കഴിയത്തില്ല എന്ന ഉറപ്പോടെ അന്നേ രാത്രിയിൽ ഏകദേശം 11:30 ഞങ്ങൾ ഇരുവരും പ്രിയ മാതാവിനെയും കൂട്ടി ഞങ്ങളുടെ ഭവനം വിട്ടിറങ്ങുകയുണ്ടായി. റോഡിലിറങ്ങി എന്തു ചെയ്യണമെന്നറിയാതെ റോഡിൽ കൂടിപ്പോകുന്ന വാഹനങ്ങളെയും നോക്കി വളരെ പ്രയാസത്തോടെ അന്നേ രാത്രിയിൽ ഞങ്ങൾ നിൽക്കുമ്പോൾ എന്റെ മനസ്സിലേക്ക് കടന്നു വന്ന ചില ചിന്തകൾ ഇങ്ങനെയൊക്കെയായിരുന്നു. എന്റെ ജീവിതം ഇവിടെ അവസാനിക്കാൻ പോകുക, ഇനി എനിക്കൊരു ജീവിതമില്ല. തണുത്ത കാറ്റിൽ ആരാണ്ടൊക്കെയോ എന്റെ ചെവിയിൽ വന്ന് പറയുന്നു, മരണം നിങ്ങളെ തേടിയെത്താൻ പോകുന്നു. വല്ലാതെ ഭീതിപ്പെടുത്തുന്ന ഒരു രാത്രി എന്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും മറക്കുവാൻ കഴിയാത്ത ഒരു രാത്രി. ആരെയൊക്കെയോ സഹായത്തിന് വിളിച്ച സകല മേഖലകളും ഞങ്ങളുടെ മുൻപിൽ മൗനത പാലിച്ചപ്പോൾ ഏകയാശ്രയം എന്നതുപോലെ ഞങ്ങളുടെ ദൈവദാസനെ ഞങ്ങൾ വിളിക്കുകയുണ്ടായി. ദൈവദാസൻ വളരെ സ്നേഹത്തോടെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിച്ചതിന്റെ അനന്തരം ഞങ്ങളെടുത്ത് പറഞ്ഞു, നിങ്ങൾ അവിടെ തന്നെ നിൽക്കുക, ഞാൻ വാഹനവുമായി കടന്നു വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാം. നല്ല ഇരുട്ടായതുകൊണ്ട് എന്റെ മാതാവ് പറഞ്ഞു, കടന്നു വരണ്ട പാസ്റ്റർ, അത് വളരെ ബുദ്ധിമുട്ടാകും, ഞങ്ങൾ ഇന്ന് രാത്രിയിൽ ഏതെങ്കിലും ഒരു ഭവനത്തിൽ പോയി കിടന്നോളാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് ഞങ്ങളുടെ വീടിന്റെ അരികിലുള്ള ഞങ്ങളെ ഒരു ആന്റിയുടെ ഭവനത്തിൽ പോയി കിടക്കുകയും അന്ന് രാത്രിയിൽ ഞാൻ ജീവിതത്തിൽ ഉറപ്പിച്ചു ഇനിയും എനിക്ക് തിരിച്ചു മടങ്ങിയ ഒരു ഭവനത്തിലേക്ക് ഒരു യാത്ര കാണില്ല, എന്റെ പിതാവിന് ഇനി എനിക്ക് എന്റെ ജീവിതത്തിൽ ഒരിക്കലും കാണുവാൻ കഴിയത്തില്ല, കാരണം എന്തൊക്കെയോ തീരുമാനങ്ങൾ ഞങ്ങൾ മൂവരും ചേർന്നെടുത്തു കഴിഞ്ഞു. പക്ഷേ എന്റെ പിതാവിനെ ഏറെ സ്നേഹിക്കുന്ന എന്റെ മാതാവ് എത്ര എന്റെ പിതാവ് ഉപദ്രവിച്ചാലും എത്ര ശകാരിച്ചാലും ഒട്ടും തന്നെ പിതാവിനെ വെറുക്കാത്ത എന്റെ മാതാവ് പ്രഭാതത്തിൽ തന്നെ ഉറക്കമുണർന്ന് ഞങ്ങൾ ഉണരുന്നതിന് മുൻപേ ഭവനത്തിലേക്ക് മടങ്ങിപ്പോവുകയുണ്ടായി. രാത്രിയിൽ സംഭവിച്ചതെല്ലാം ഒരു സ്വപ്നമാണെന്ന് കരുതി ഞാനും പ്രഭാതത്തിൽ മടങ്ങി ഭവനത്തിലേക്ക് ചെന്നു. ഭവനത്തിൽ ചെന്നപ്പോൾ എല്ലാ കാര്യങ്ങളും പഴയതുപോലെ തന്നെയായിരുന്നു. ജോലിയില്ലാതെ ഒരു ഉച്ചയായ സമയത്ത് പിതാവ് മടങ്ങി വരികയും അന്നേ ദിവസം ആദ്യമായി ഞങ്ങളുടെ ദൈവദാസനും വേറെ രണ്ട് ദൈവദാസന്മാരും ചേർന്ന് മൂന്നുപേരും ഞങ്ങളുടെ ഭവനത്തിലേക്ക് വന്നു. ദൈവദാസൻ കടന്നു വന്നപ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിന്റെ അകത്ത് വളരെ ഭീതി പുറപ്പെട്ടു, കാരണം
ഒരിക്കലും ഒരു ദൈവദാസൻ എന്റെ ഭവനത്തിൽ കയറരുതെന്ന് പറഞ്ഞ പിതാവിന്റെ മനോഭാവം എന്താണെന്നറിയാതെ ഞങ്ങളെല്ലാം ഹൃദയത്തിന്റെ അകത്ത് ഭീതിയിലായി. എങ്കിലും മാതാവ് പറഞ്ഞു, പിതാവിനോട് പോയി പറയുക ദൈവദാസൻ വന്നെന്ന്. ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും നടക്കാതെ വളരെ വേഗത്തിൽ കുളിച്ച് ഡ്രസ്സൊക്കെ ചെയ്ത് പിതാവ് പാസ്റ്ററെ വരവേൽക്കാനായി ഇറങ്ങിച്ചെന്നു. ഇരുവരും തമ്മിൽ എന്തൊക്കെയോ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. ക്രിസ്തീയ ജീവിതത്തിന്റെ സൗഭാഗ്യവും ക്രിസ്തീയ ജീവിതത്തിന്റെ സന്തോഷവും എല്ലാം ദൈവദാസൻ വളരെ ആഴമായും വളരെ വ്യക്തമായും വളരെ ശക്തമായും ഞങ്ങളുടെ പിതാവിന് പറഞ്ഞു കൊടുത്തു. ഇവരുടെ സംസാരത്തിന്റെ അവസാനം ദൈവദാസൻ പിതാവിനോട് ഒരു വാക്ക് പറഞ്ഞു, ഈ വരുന്ന ഞായറാഴ്ച താങ്കൾ ദൈവസഭയിൽ കടന്നു വരുവാൻ തീരുമാനമെടുക്കണം. ഇതൊക്കെ ദൈവദാസൻ പിതാവിനോട് പറയുമ്പോൾ ഞങ്ങൾക്കാർക്കും ഒരു പ്രതീക്ഷയുമില്ല. കാരണം ഞാൻ ജനിക്കപ്പെട്ട നാൾ മുതൽ കാണുന്ന പിതാവിന്റെ സ്വഭാവം വളരെ വ്യക്തമായി അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഒരു പ്രതീക്ഷയുമില്ല എന്റെ പിതാവ് ദൈവസഭയിലേക്ക് കടന്നു വരുവാൻ ഒരുക്കപ്പെടുമെന്ന്. ആ വെള്ളിയാഴ്ചയും വൈകിയ സമയത്ത് കടന്നുപോയ പിതാവ് മദ്യപിച്ച് തന്നെ മടങ്ങി വരികയുണ്ടായി. പിറ്റേ ദിവസം ശനിയാഴ്ച ദിവസം പിതാവ് ജോലിക്കായി കടന്നുപോയി. അന്നേ ദിവസം വൈകിട്ടും മദ്യപിച്ച് കടന്നു വന്ന പിതാവ് വലിയ വഴക്കുകളൊന്നുമില്ലാതെ കിടന്നുറങ്ങിയപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ചു ഈ ഞായറാഴ്ചയും ഞങ്ങൾ മാത്രമായിരിക്കും സഭയിലേക്ക് കടന്നു പോകുന്നതെന്ന്. പക്ഷെ വളരെ പ്രഭാതത്തിൽ ഞങ്ങളൊക്കെ ഉറക്കമുണരുന്നതിന് മുൻപേ പിതാവ് ഞാനും എന്റെ സഹോദരനും കിടക്കുന്ന കിടക്കയുടെ അരികിൽ വന്ന് ഞങ്ങളെ തട്ടി ഉണർത്തി ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞു, നിങ്ങൾ പെട്ടെന്ന് റെഡിയാകും, നമുക്ക് ദൈവസഭയിലേക്ക് കടന്നു പോകണം. 2013 നവംബർ 28 രാത്രിയിൽ പിതാവിനോട് സംസാരിച്ച ആരാണെന്ന് ഇന്നുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. അന്ന് രാത്രിയിൽ പിതാവിന്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്ന് ഇന്നുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അന്നു രാത്രിയിൽ സകല ഹൃദയങ്ങളോടും സംസാരിക്കുവാൻ കഴിവുള്ള ഒരു ദൈവം, സകല മനുഷ്യനും രൂപാന്തരം കൊടുക്കുവാൻ കഴിവുള്ള ഒരു ദൈവം, സകല പാപങ്ങളെയും ക്ഷമിക്കുവാൻ കഴിവുള്ള ഒരു ദൈവം എന്റെ പിതാവിന്റെ റൂമിലേക്ക് ഇറങ്ങി വന്നുവെന്നും വളരെ വ്യക്തമായി കഴിഞ്ഞ ജീവിതത്തിന്റെ കഷ്ടതകളുടെ മുഖങ്ങൾ പിതാവിനെ കാട്ടിക്കൊടുക്കുകയും ദൈവസ്നേഹത്തിന്റെ ആഴമേറിയ വെളിപ്പാട് പിതാവിന്റെ ഹൃദയത്തിൽ അന്നു രാത്രി ദൈവം കാണിച്ചു കൊടുത്തുവെന്നും ഇന്ന് ഈ നിമിഷം എനിക്ക് നിങ്ങളോട് പറയുവാൻ കഴിയും. ആ ഞായറാഴ്ച പ്രഭാതത്തിൽ 6 മണിക്ക് ഞങ്ങളുടെ കിടക്കയുടെ അരികിൽ വന്ന് ഞങ്ങളെ തട്ടി ഉണർത്തിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഈ സമയം ദൈവസഭയിലേക്ക് കടന്നു പോകേണ്ട ഒരു ആവശ്യമില്ല, സഭ തുറക്കണമെങ്കിലും അവരൊക്കെ വരണമെങ്കിലും അതിനെല്ലാം കൃത്യമായ ഒരു സമയം സാഹചര്യങ്ങളും ഒക്കെ ഉണ്ട്. പിതാവിനെന്തോ വളരെ ആഗ്രഹമുള്ളത് കൊണ്ട് ഞങ്ങൾ അപ്പോൾ തന്നെ എഴുന്നേറ്റ് പ്രഭാതത്തിലെ സകല കാര്യാദികളും പൂർത്തീകരിച്ച് ഞങ്ങൾ 4 പേരും ഒരുമിച്ച് ദൈവസഭയിലേക്ക് കടന്നു വന്നു. പ്രിയ ദൈവദാസനെ കണ്ടയുടനെ പിതാവ് പറഞ്ഞ ആദ്യ വാക്ക് ദൈവദാസനെ എനിക്ക് സ്നാനപ്പെടണം എന്നതായിരുന്നു. ഞാൻ നിങ്ങളോട് പിന്നെയുമായി പറയട്ടെ, ഒറ്റ രാത്രി കൊണ്ട് എന്റെ പിതാവിന്റെ മനസ്സ് മാറ്റുവാൻ ദൈവത്തിന് കഴിഞ്ഞെങ്കിൽ എന്റെ ഈ സന്ദേശം കേൾക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിന്റെ ഏത് നിമിഷവും നിങ്ങളോട് ദൈവത്തിന് സംസാരിക്കുവാൻ കഴിയും. നിങ്ങളുടെ ജീവിതം അവസാനിക്കുമെന്ന് നിങ്ങൾ കരുതിയ നിമിഷത്തിൽ നിന്ന് നിങ്ങളെ കരം പിടിച്ചുയർത്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സുഭിക്ഷിതമായ ഭാവി നിങ്ങൾക്ക് തരുവാൻ എന്റെ ദൈവത്തിന് കഴിയും. നിങ്ങൾ ആഗ്രഹിക്കാത്ത, നിങ്ങൾ അർഹിക്കാത്ത തലങ്ങളിലേക്ക് നിങ്ങളെ മാനിക്കുവാൻ ഞാൻ ഇന്ന് ഈ സമയം നിങ്ങളുമായി പങ്കുവെക്കുന്ന എന്റെ ദൈവമായ സാക്ഷാൽ യേശു ക്രിസ്തുവിന് കഴിയുമെന്നുള്ളത് ഞാൻ വളരെ വ്യക്തമായി നിങ്ങളോട് പറയുന്നു. ദൈവസഭയിലേക്ക് കടന്നുപോയി സ്നാനക്കുളത്തിലേക്ക് ഇറങ്ങുമ്പോഴൊക്കെ ഞങ്ങളുടെ ഹൃദയത്തിന്റെ അകത്ത് ഭീതിയ. കാരണം ഞങ്ങൾ കൊടുത്ത ഒരു മരുന്നിനോ ഞങ്ങൾ വർഷങ്ങൾ കൊണ്ടുപോയി പ്രാർത്ഥിക്കുന്ന ഒരു ഊമ വിഗ്രഹങ്ങൾക്കോ ഒന്നും കൊടുക്കുവാൻ കഴിയാത്ത ഒരു സന്തോഷകരമായ ജീവിതം ഞങ്ങൾക്ക് തരുവാൻ ഈ ദൈവത്തിന് കഴിയുമെന്ന് ഞങ്ങളുടെ ഉള്ളിൽ ഉറപ്പുണ്ടെങ്കിലും പിതാവിന്റെ സ്വഭാവം സകലതും അറിയാവുന്ന എന്റെ ഹൃദയത്തിന്റെ അകത്ത് വല്ലാത്ത ഭീതി കടന്നു വന്നു. സ്നാനത്തിന് അനന്തരം പിതാവ് പിന്നെയും കുത്തഴിയപ്പെട്ട പഴയ ജീവിതത്തിലേക്ക് കടന്നു പോകുമോ എന്നുള്ള ചിന്ത എന്റെ മനസ്സിനെ വല്ലാതെ ഭീതിപ്പെടുത്തി. സ്നാനക്കുളത്തിൽ നിന്ന് കയറി മുന്നോട്ടുള്ള ജീവിതങ്ങൾ വളരെ ഭീതിയിൽ ഞങ്ങളായിരുന്നെങ്കിലും ഞങ്ങളുടെ വിശ്വാസത്തെ ഉറപ്പിക്കുക എന്നതായിരുന്നു എന്റെ പിതാവിന്റെ ഡ്യൂട്ടി എന്ന് എനിക്ക് മനസ്സിലായി. ഞങ്ങളോടൊപ്പം ഒരുമിച്ച് സന്ധ്യപ്രാർത്ഥനകളിൽ ഞങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുകയും ഞങ്ങളോടൊപ്പം ഒരുമിച്ച് ഒരാരാധന പോലും മുടങ്ങാതെ കടന്നു വരികയും ഞങ്ങളോടൊപ്പം ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുന്ന നല്ലൊരു പിതാവിനെ എന്റെ ദൈവം എനിക്ക് ദാനമായി തന്നതെന്ന് നിങ്ങളോട് വളരെ സന്തോഷത്തോടെ എനിക്ക് നിമിഷം കൈമാറുവാൻ കഴിയും. ഹല്ലേലൂയ.
ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. അന്നു രാത്രി എന്റെ പിതാവിനോട് സംസാരിച്ച ദൈവം, അന്നു രാത്രി എന്റെ പിതാവിന്റെ മനസ്സിനെ മാറ്റിയ ദൈവം, എന്റെയൊക്കെ കണക്കനുസരിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ, എന്റെ പിതാവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു ദിവസം 5 ലിറ്ററിലധികം മദ്യം കഴിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്റെ പിതാവ്. 3-ഓ 4-ഓ പായ്ക്കേറ്റ് സിഗരറ്റ് ഒരു ദിവസം വലിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്റെ പിതാവ്. ഈ മദ്യത്തിന്റെ അളവും ഈ പുകയുടെ അളവും നിങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കും എന്റെ പിതാവിന്റെ പഴയ ജീവിതം എന്തായിരുന്നുവെന്ന്. എന്നാൽ ഇതെല്ലാം ഒരൊറ്റ ദിവസം കൊണ്ട് വേണ്ടെന്ന് വെക്കുവാൻ, ഇതൊന്നുമല്ല ജീവിതത്തിന്റെ സമ്പത്തെന്ന് മനസ്സിലാക്കുവാൻ, എന്റെ പിതാവിനോട് അന്നു രാത്രിയിൽ സംസാരിച്ച ഒരു ജീവനുള്ള ദൈവം ഈ നിമിഷവും നിങ്ങൾക്കായി ജീവിക്കുന്നു. ഈ ശബ്ദം കേൾക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഈ സത്യദൈവത്തെ തിരിച്ചറിയാതിരിക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ഒരു അവസാനത്തെ അവസരമായി കണക്കാക്കുക. ഇനി മുന്നോട്ടുള്ള ജീവിതം എവിടെ നമുക്ക് എത്തിത്തീരുവാൻ കഴിയുമെന്നോ, നമ്മുടെ ജീവിതം എവിടെ അവസാനിക്കുമെന്നോ, എങ്ങനെയായി തീരുമെന്നോ എന്നൊന്നും നമ്മൾക്കറിയത്തില്ല. എന്റെ ക്രിസ്തീയ ജീവിതത്തിൽ നിന്ന് ഒരു ദൈവദാസൻ എന്ന നിലയിൽ ഞാൻ വളരെ ശക്തമായി നിങ്ങളോട് പ്രബോധിപ്പിക്കൂ, നമ്മുടെ ജീവിതം ഈ ഭൂമിയിൽ തീരുന്നതിന് മുൻപ് ഇങ്ങനെ ഒരു സത്യദൈവമുണ്ടെന്നും യേശു ക്രിസ്തുവാണ് ആ ദൈവമെന്നും ആ ദൈവത്തെ ജീവിതത്തിൽ തിരഞ്ഞെടുത്ത് ആ ദൈവത്തിന് വേണ്ടി ജീവിക്കുവാൻ നിങ്ങളെ ഏവരെയും ഞാൻ ക്ഷണിക്കുന്നു. പിന്നെയും നിങ്ങൾ ആ ദൈവത്തിന് വേണ്ടി നിലനിൽക്കുക, ഈ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഞങ്ങളുടെ കുടുംബം ഇപ്പോൾ വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നു. എന്റെ പിതാവും എന്റെ മാതാവും എന്റെ മൂത്ത സഹോദരനും ഞാനും ഒരുമിച്ച് ഞങ്ങളുടെ ക്രിസ്തീയ ജീവിതം വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോകുമ്പോൾ എന്റെ പിതാവിനും മാതാവിനും ദൈവം ദാനമായി തെളിങ്ങിയ 2 ആൺതലമുറകളിൽ നിന്ന് ഒരാളെ, അതായത് ഞാൻ എന്ന വ്യക്തിയെ ദൈവവേലയ്ക്ക് സമർപ്പിക്കുകയും ആ ദൈവ സ്നേഹം ഞങ്ങൾ മറ്റുള്ളവരുമായി പങ്കിടുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ള ഒരൊറ്റ വാക്ക്, ഈ ജീവിതം അവസാനിക്കുന്നതിന് മുൻപ് ആ ദൈവത്തെ തിരിച്ചറിയുക. ആ ദൈവത്തിന്റെ മുൻപിൽ നിങ്ങളുടെ സകല കാര്യങ്ങളും പറയുക. നിങ്ങളുടെ ജീവിതത്തിന് രൂപാന്തരം നൽകുവാൻ, നിങ്ങളുടെ ജീവിതത്തിന് ഉലകത്തിലെ ഒരു മനുഷ്യനും നൽകുവാൻ കഴിയാത്ത, ഒരുവിധ വ്യവസ്ഥകൾക്കും നൽകുവാൻ കഴിയാത്ത, ഒരുവിധ ശാസ്ത്രങ്ങൾക്കും നൽകുവാൻ കഴിയാത്ത, ഒരുവിധ സാങ്കേതിക വിദ്യകൾക്കും നൽകുവാൻ കഴിയാത്ത സന്തോഷത്തെയും സമാധാനത്തെയും നല്ലൊരു കുടുംബ ജീവിതത്തെയും നിങ്ങളുടെ ജീവിതത്തിന്റെ ഇരുളിനെ മാറ്റി നിങ്ങൾക്ക് വെളിച്ചം തരുവാനും ഞാനിപ്പോൾ ഉയർത്തുന്ന സാക്ഷാൽ ദൈവമായ യേശു കർത്താവിന് കഴിയും എന്നുള്ള ഒരു ഉറപ്പ് ഞാൻ നിങ്ങൾക്കുമായി കൈമാറുന്നു. ഈ നിമിഷം എന്റെ സന്ദേശം കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, നിങ്ങൾ ഒരുമിച്ച് ദൈവസന്നിധിയിൽ സമർപ്പിച്ചാട്ടെ. നിങ്ങളുടെ കണ്ണുകൾ ദൈവസന്നിധിയിൽ അടയപ്പെടട്ടെ. നിങ്ങളുടെ ഹൃദയത്തിന്റെ കവാടത്തെ വളരെ യാഥാർത്ഥ്യമായി മുട്ടിവിളിക്കുന്ന ആ ദൈവസ്നേഹത്തിന്റെ മുൻപിൽ, നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്തേക്ക് ഇറങ്ങി വരുന്ന ആ ദൈവസ്നേഹത്തിന്റെ മുൻപിൽ നമുക്ക് വേണ്ടി മരിച്ച്, നമുക്ക് വേണ്ടി അടക്കപ്പെട്ട്, നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ്, ഇന്ന് നമുക്ക് വേണ്ടി ജീവിക്കുന്ന സാക്ഷാൽ ദൈവമായ ക്രിസ്തുവിന് വേണ്ടി ജീവിതങ്ങൾ സമർപ്പിക്കുവാൻ ഒരുങ്ങുന്ന എല്ലാവരും ആ കണ്ണുകൾ ഒരു നിമിഷം അടച്ചാട്ടെ. ഒരു ദൈവദാസൻ എന്ന നിലയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. കാൽവറിയുടെ മഹാസ്നേഹത്താൽ ഞങ്ങളെ അന്ത്യതയുടെ അവകാശിയാക്കി തീർത്ത ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല നിമിഷത്തിനായി സ്തോത്രം. ഞങ്ങൾക്ക് ഒരുമിച്ച് അങ്ങയുടെ സന്നിധിയിൽ കടന്നു വരുവാൻ അവിടുന്ന് കൃപ തന്നല്ലോ. ജീവിതത്തിൽ ക്രിസ്തു ചെയ്ത അത്ഭുതങ്ങളും ജീവിതത്തെ ക്രിസ്തുവിന്റെ സ്നേഹിതനാക്കി മാറ്റുവാൻ അങ്ങ് രൂപാന്തരപ്പെടുത്തിയ ജീവിത സംഭവങ്ങളെയും ഈ പ്രിയപ്പെട്ടവരുമായി പങ്കുവെക്കുവാൻ അടിയൻ ഒരുക്കി തന്ന ഈ നല്ല അവസരത്തിനായി സ്തോത്രം. ഇതുവരെ എന്റെ ശബ്ദത്തെ കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരു അഭിഷക്തൻ എന്ന നിലയിൽ പിതൃപുത്ര പരിശുദ്ധ ആത്മാവാം ത്രിയേക ദൈവത്തിന്റെ നാമത്തിൽ ഞാൻ അവിടെ നിന്ന് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശവും ഈ സാക്ഷ്യവും അനേകർക്കൊരു അനുഗ്രഹമാക്കി തീർക്കണം. ഇത് കേൾക്കുന്ന ഹൃദയത്തിനോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കണം. എനിക്കിങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന ഇതിന്റെ പിന്നിലെ സകല ദൈവദാസന്മാരെ അനുഗ്രഹിച്ചാട്ടെ. അവരുടെ പ്രവർത്തനങ്ങളെ സ്വർഗം വർദ്ധിപ്പിച്ചാട്ടെ. ഒരുമിച്ച് ഞങ്ങളോട് കൂടെ ഇരിക്കണം. സകലത്തിലും ഞങ്ങൾക്ക് ജയം തരുന്ന യേശു ക്രിസ്തുവിൻ ധന്യ തിരുനാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. ഗോഡ് ബ്ലെസ് യു ഓൾ. മറാനാഥാ.